ഗൈസ്, മൂപ്പത്തിയ തേങ്ങയ്ക്കുള്ളിൽ കാണുന്ന പൊങ്ങ് നിരവധി ആരോഗ്യ ഗുണങ്ങൾ ഉള്ളതാണ്. തേങ്ങയെക്കാളും തേങ്ങ വെള്ളത്തിനേക്കാളും ആരോഗ്യകരമാണ് പൊങ്ങെന്നറിയാമോ? വെളുത്ത പഞ്ഞി പോലെ മൃദുലമായ പൊങ്ങിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ അറിയാം. രോഗപ്രതിരോധ ശക്തി വർദ്ധിക്കുന്നു. ആൻറ്റി വൈറൽ, ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗൽ ഗുണങ്ങളുള്ളതിനാൽ അണുബാധകളിൽ നിന്നും സംരക്ഷണമേകുന്നു. ചർമ്മത്തിലെ ചുളിവുകൾ അകറ്റുന്നു. പ്രായമാകലിനെ തടയുന്നു. തലമുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ഊർജ്ജദായകം, നാരുകൾ സമ്പന്നം, ദഹനം മെച്ചപ്പെടുത്തുന്നു. ജീവിതധാതുക്കൾ, പോഷകങ്ങൾ ഇവയുടെ ആഗിരണം മെച്ചപ്പെടുത്തുന്നു. ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും സംരക്ഷണം നൽകുന്നു. പ്രമേഹ രോഗികളിൽ ഇൻസുലിൻ്റെ ഉൽപ്പാദനം മെച്ചപ്പെടുത്തുന്നു. ഹൃദയാരോഗ്യമാക്കുന്നു. നല്ല കൊളസ്ട്രോൾ കൂട്ടുന്നു. ഹൃദയത്തിൽ പ്ലേക്കിൻ്റെ രൂപീകരണം തടഞ്ഞ് ഹൃദ്രോഗ സാധ്യത കൂട്ടുന്നു. തൈറോയിഡിൻ്റെ പ്രവർത്തനത്തെ സഹായിക്കും. ആയതിനാൽ തൈറോയിഡ് പ്രശ്നങ്ങൾക്ക് പൊങ്ങ് കഴിക്കുന്നത് ഗുണം ചെയ്യും. അർബുദത്തെ പ്രതിരോധിക്കുന്നു, പ്രത്യേകിച്ച് ഇൻസുലിൻ അഭാവം മൂലമുണ്ടാകുന്ന അർബുദത്തെ. ഫ്രീ ഡോക്ടറുകളുടെ നീക്കം ചെയ്ത് നിരവധി രോഗങ്ങളിൽ നിന്നും സംരക്ഷണമേകുന്നു. ഇതാണ് നമ്മൾ കാണുന്ന പൊങ്ങ്.